ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് സിനീസ് കിച്ചൻ. ഇന്ന് നമുക്കൊരു നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ചേന ഫ്രൈ ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഇതാ ഞാൻ ഇത് ചേന തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്കിത് ആവശ്യത്തിന് മാത്രം പൊരിച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പൊരിക്കാതെ തന്നെ ചേനയൊക്കെ അതായത് ഇതുപോലെ ഞാൻ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല തേക്കാം. അതിനായിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ 1 1/4 ടേബിൾ സ്പൂൺ റവ, പെരിഞ്ജീരക പൊടി 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ്, 1 1/2 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ സാൾട്ടും കൂടിയിട്ട് ചേർത്തിട്ട് നമുക്കത് മിക്സാക്കി എടുക്കാം. ഇനി മിക്സ് നമുക്ക് ചേനയിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് കണ്ട നല്ല ഡ്രൈ ആയിട്ടുള്ള മസാല പൗഡറാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇതിൽ ഇങ്ങനെ വെള്ളം ചേർക്കാൻ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ജസ്റ്റ് ഒന്ന് ഫ്യൂ മിനിറ്റ്സ് വെക്കുമ്പോഴത്തേനും ചേനയിൽ നിന്ന് ശരിക്കും വെള്ളം ഇറങ്ങും ഇതിലേക്ക്. അതുകൊണ്ടാണ് കുറച്ച് പൊടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ഈ മസാലയുടെ. അതിലേക്ക് 4-5 വെളുത്തുള്ളിയിൽ ഇതിങ്ങനെ ചതച്ചിട്ട് അതിങ്ങനെ മിക്സാക്കി വെക്കുക. ഇനി ഇതാ കുറച്ച് കറിവേപ്പില നന്നായിട്ട് കഴുകിയിട്ട് അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നേരത്തെ കാണിച്ച വെളുത്തുള്ളി മസാല മിക്സ് ചെയ്തതും, ഇനി ഓയിൽ ചൂടായിട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത് ഫ്രൈ പാനിൽ. അത് ചൂടായതിന് ശേഷം ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് മുരിഞ്ഞതിന് ശേഷം നമുക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ആദ്യം വെളുത്തുള്ളിയും കറി ലീവ്സും തന്നെ ആദ്യം ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ചേന ഫ്രൈ ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഞാൻ കറി ലീവ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്രിസ്പി ആയാൽ നമുക്കിതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ അതായത് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേന ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വെളുത്തുള്ളിയും വേപ്പിലൊക്കെ നല്ല ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേന ഇടാം. ചേന ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇത് നമ്മൾ ശരിക്കും ഇത് ചേന ഇട്ടപാട് നമ്മൾ ഇളക്കരുത്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് ഒന്ന് ചെറുങ്ങനെ ഒന്ന് മുരിഞ്ഞതിന് ശേഷം മാത്രം നമുക്കൊരു തവി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇതുപോലെ കണ്ടോ, ചെറുങ്ങനെ ഒന്ന് ഫ്രൈ ആയതിന് ശേഷമാണ് ഞാനിതിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. നമ്മൾ ഇട്ട പാട് തന്നെ ഇളക്കണമെങ്കിൽ അതിൻ്റെ മസാല ഒക്കെ ചിലപ്പോൾ അതുമൊന്നും ഇങ്ങനെ വേറിട്ട പോലെ ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് ഫ്രൈ ആയതിന് ശേഷം ഇളക്കി കൊടുക്കുന്നത്. ഇതാ നമ്മുടെ ചേനയൊക്കെ നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പാത്രത്തിലേക്ക് കോരിയെടുക്കാം. നമ്മൾ അരിപ്പാത്രത്തിലേക്ക് മാറ്റുന്ന ടൈമിൽ അടിയിൽ ടിഷ്യൂ ഒന്നും വെക്കരുത് അരിപ്പാത്രത്തിൽ, കാരണം അതിൻ്റെ ക്രിസ്പ്നെസ് ഇല്ലാണ്ടാവും. അതുകൊണ്ട് ഡയറക്റ്റ് അരിപ്പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ബാക്കിയുള്ളതൊക്കെ അതുപോലെ പൊരിച്ചെടുക്കുക കേട്ടോ. അതുപോലെ എൻ്റെ ചാനലൊക്കെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെങ്കിലും അത് കമൻസിലൊക്കെ അറിയിക്കുക കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ മസാല തേച്ചത് ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടില്ല. ബാക്കിയുള്ളത് ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിൽ ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ്. കാരണം ഇത് ഇനി 2 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അത് കേട് വരുത്തൊന്നുമില്ല. ഇനി നമുക്ക് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച കറി ലീവ്സും ഗാർലിക്കും കൂടിയിട്ട് ഇതാ ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ നല്ല ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ള ചേന ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കണ്ട കറി ലീവ്സൊക്കെ നോക്കുക, നല്ല ക്രിസ്പിയാണ്. നമുക്കത് ചോറിൻ്റെ കൂടെ ഇങ്ങനെ തിരുമ്പി കഴിക്കാൻ നല്ല ടേസ്റ്റാവും.
നല്ല ക്രിസ്പിയാണ് ഇത്. ഇങ്ങനെ അധികം ഇങ്ങനെ വെച്ചാലൊന്നും ഇങ്ങനെ തണുത്ത് പോകുന്നില്ല, കുറച്ചധികം ടൈമൊക്കെ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് ഇരിക്കും ഇത്. ഇനി ഒന്നുമില്ലെങ്കിൽ കട്ടൻ ചായക്ക് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉപയോഗിക്കാറ്, നല്ല ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിൽ അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനി ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോ മറ്റും ഇൻഷാല്ലാ വീണ്ടും കാണാം.